സ്വർഗം ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സ്വർഗം പലരും കണ്ടിട്ടുണ്ട്. മഹാനായ ഇദ്രീസ് നബി അലൈഹി സലാം ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്ന പ്രവാചകനായിരുന്നു ഇദ്രീസ് നബി. പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ ഇബാദത്തുകാരൻ എന്നൊരു പേര് തന്നെ ഇദ്രീസ് നബിക്കുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മലക്കുകൾ ആകാശ ലോകത്ത് ഇദ്രീസ് നബിയെ കുറിച്ച് എപ്പോഴും ചർച്ച ചെയ്യുമായിരുന്നു, അത്രയ്ക്ക് വലിയ ഇബാദത്ത്. ഇദ്രീസ് നബിയെ കുറിച്ച് എപ്പോഴും ചർച്ച ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്യുന്നത് കേൾക്കുമ്പോൾ മഹാനായ ഖാബിലുൽ അർവാഹു മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സലാം ഇദ്രീസ് നബിയെ വല്ലാതെ ഇഷ്ടമായിരുന്നു. എപ്പോഴും ഇദ്രീസ് നബിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് കേട്ടപ്പോൾ ഒരിക്കൽ അസ്റായിൽ അലൈഹി സലാം അല്ലാഹുവിനോട് ചോദിക്കുന്നു, അല്ലാ എനിക്ക് ഇദ്രീസ് നബിയെ കാണാനുള്ള ഒരു അവസരം തരണം തമ്പുരാനെ, എനിക്ക് ഇദ്രീസ് നബിയോട് സംസാരിക്കണമല്ലാ, എനിക്ക് ഇദ്രീസ് നബിയെ കാണണം പടച്ചവന്. അങ്ങനെ അള്ളാഹുവിനോട് അനുവാദം ചോദിക്കുകയാണ്. അള്ളാഹു ഇദ്രീസ് നബി അലൈഹി സലാമിനെ കാണാനുള്ള അനുമതി കൊടുക്കുകയാ. അങ്ങനെ സുറായിൽ അലൈഹി സലാം ഇദ്രീസ് നബിയുടെ മുന്നിലേക്ക് കടന്നു വന്നു. അവസാനം ഇദ്രീസ് നബിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇദ്രീസ് നബിക്ക് മനസ്സിലായി തന്റെ മുന്നിലിരിക്കുന്നത് മലക്കുൽ മൗത്താണ്. ഇദ്രീസ് നബി അലൈഹി സലാം അതാ മലക്കുൽ മൗത്തിനോട് ചോദിക്കുന്നു, അസുറായിലേ ഒരു മനുഷ്യന്റെ മരണം എങ്ങനെയാണെന്ന് എനിക്കൊന്ന് കാണിച്ചു തരുവോ, മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്കൊന്ന് കാണിച്ചു തരുവോ, എങ്ങനെയാണ് ഒരു മനുഷ്യനെ മരിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരുവോ, എന്തിനു വേണ്ടിയാണ് ആ മരണത്തിന്റെ അവസ്ഥകൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ആ മരണത്തിന്റെ രംഗമങ്ങ് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാമല്ലോ, ഒന്ന് ഒരുങ്ങിയിരിക്കാമല്ലോ. അതുകൊണ്ട് മരണം എങ്ങനെയാണെന്ന് എനിക്കൊന്ന് കാണിച്ചു തരുവോ, എന്നെ ഒന്ന് മരിപ്പിക്കുമോ അസുറായില്, എന്നെ ഒന്ന് മരിപ്പിക്കുമോ, എന്നിട്ട് എനിക്ക് ജീവന് തിരിച്ചു തരുമോ. അതാ ഇദ്രീസ് നബി മലക്കുൽ മൗത്തിനോട് ചോദിക്കുമ്പോ അസ്റായിൽ അലൈഹി സലാം അല്ലാഹുവിനോട് ചോദിക്കുന്നു, അല്ലാ പടച്ചവനെ ഇങ്ങനെയാണ് ഇദ്രീസ് നബി ഒരു ആഗ്രഹം പറഞ്ഞിരിക്കുകയാ, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ അള്ളാഹു അവിടുന്ന് അനുമതി കൊടുക്കുകയാണ്. ഇദ്രീസ് നബി അലൈഹി സലാമിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി അനുവാദം കൊടുക്കുകയാ. എന്നിട്ട് അള്ളാഹുവേ മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സലാം ഇദ്രീസ് നബിയുടെ റൂഹ് പിടിക്കുകയാണ്. കാലിന്റെ തള്ളവൽ നിന്ന് റൂഹ് പിടിച്ചു. അവസാനം അവിടുന്ന് റൂഹ് പിടിച്ചു കഴിഞ്ഞപ്പോ അതാ ഇദ്രീസ് നബി അങ്ങ് മരണപ്പെട്ടു കഴിഞ്ഞപ്പോ അല്ലാഹു പറഞ്ഞു, തിരിച്ച് അതാ റൂഹ് ശരീരത്തിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കാറ്. ഇദ്രീസ് നബിയുടെ ശരീരത്തിലേക്ക് അതാ മലക്കുൽ മൗത്ത് പിടിച്ച റൂഹിനെ തിരിച്ചു കൊടുക്കുകയാ. ഇദ്രീസ് നബി അലൈഹി സലാമിന് ജീവന് തിരിച്ചു കിട്ടിയപ്പോ മലക്കുൽ മൗത്ത് ചോദിക്കുന്നു, ഇദ്രീസ് നബിയേ മരണം എങ്ങനെയുണ്ടായിരുന്നു നബിയേ. ഇദ്രീസ് നബി അവിടെന്ന് പറയുന്ന അസ്റായില് വല്ലാത്ത കഠിനമാണ് അസ്റായില്, ഒരു മനുഷ്യനും ഇത് താങ്ങാൻ കഴിയില്ലല്ലോ. അതാ മരണത്തിന്റെ രംഗം മനസ്സിലാക്കി കഴിഞ്ഞു. ഇദ്രീസ് നബി മരിച്ചിട്ട് പിന്നെയും ജീവിതത്തിലേക്ക് കടന്നു വന്നു. രണ്ടാമതും പറയുന്നു, അസ്റായില് എനിക്ക് നരകമൊന്ന് കാണണം. അസ്റായില് അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകം എനിക്കൊന്ന് കാണണം, എനിക്കൊന്ന് കാണിച്ചു തരുവോ. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ്, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തേടുന്നതിന് വേണ്ടിയാ, എനിക്കൊന്ന് നരകം കാണിച്ചു തരുമോ അസ്റായീൽ. രണ്ടാമതും അള്ളാഹുവിനോട് ചോദിച്ച പടച്ചവര് നരകം കാണണമെന്നാണ് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹു നരകം കാണാനുള്ള അവസരം കൊടുക്കുകയാണ്. അങ്ങനെ മലക്കുൽ മൗത്ത് ഇദ്രീസ് നബി അലൈഹി സലാമിനെ അതാ നരകത്തിന്റെ മുകളിലൂടെ കൊണ്ടുപോയി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാ. എന്നിട്ട് പറഞ്ഞു, അസ്റായീല് ഈ നരകത്തിനെ ഏതെങ്കിലും ഒരു മനുഷ്യനെ കണ്ടിരുന്നെങ്കിൽ പിന്നവൻ ജീവിതത്തിൽ തെറ്റ് ചെയ്യില്ലായിരുന്നു. അവിടെ നിന്ന് രണ്ടാമത് പറയുകയാണ്. മൂന്നാമതായിട്ട് പറഞ്ഞു, അസ്റായീല്
എനിക്കൊരാഗ്രഹം കൂടെയുണ്ട് സുറായിൽ. എന്താണ് എന്റെ ആഗ്രഹം എന്നറിയുമോ? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം എനിക്കൊന്ന് കാണണം സുറായി. എനിക്ക് സ്വർഗമൊന്ന് കാണണം. അള്ളാഹുവിനോട് അനുവാദം ചോദിക്കുകയാ, അള്ളാഹു ഇദ്രീസ് നബിക്ക് സ്വർഗം കാണിച്ചു കൊടുക്കാറുള്ള അനുവാദം മലക്കുൽ മൗത്തിന് കൊടുക്കുകയാണ്. അവസാനം ഇദ്രീസ് നബിയുമായി സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുന്നിൽ വന്നിട്ട് അസുറായിൽ പറയുന്നു, നബിയേ ഈ കാണുന്നതാണ് സ്വർഗം, ഇതിനകത്ത് കയറിയെല്ലാം കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി വരണേ നബിയേ, പെട്ടെന്ന് ഇറങ്ങി വരണേ നബിയേ. സ്വർഗം കണ്ടിട്ട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് ഇദ്രീസ് നബിയെ സ്വർഗത്തിലേക്ക് കടത്തി വിടുകയാണ്. മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലോ അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ കാണുകയാണ്. അവിടുത്തെ കൊട്ടാരങ്ങളും അരിവികളും പഴങ്ങളും പദവികളും അതാ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുകയാ. ആ സ്വർഗം ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ ഇദ്രീസ് നബി ഇറങ്ങി വരുന്നില്ല, അല്ലാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് അല്ലാന്റെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് ഇദ്രീസ് നബി ഇറങ്ങി വരുന്നില്ല. അസുറായിൽ കാത്തു നിൽക്കുകയാണ്. ഇദ്രീസ് നബി എത്ര വിളിച്ചിട്ടും ഇദ്രീസ് നബി ഇറങ്ങി വരുന്നില്ല. അവിടെ നിന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? അല്ലാഹു എന്നെ ഇറക്കി വിടാതെ പടച്ചവൻ എന്നെ ഇറക്കി വിടുന്നതല്ലാതെ ഞാൻ ഈ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരൂല. അല്ലാ, അവസാനം ഇദ്രീസ് നബിയും അസുറായിലും വല്ലാത്ത വിഷയങ്ങളിലായി, പരസ്പരം രണ്ടുപേരും അല്ലാത്ത സംസാരത്തിലാ. ആ സമയത്ത് അല്ലാഹു മധ്യസ്ഥനായിട്ടൊരു മലക്കിനെ പറഞ്ഞു വിടുകയാണ്. ആ മലക്കുള്ളതാ മലക്ക് വന്ന് അസുറായിലിനോട് കാര്യങ്ങൾ മുഴുവനും അന്വേഷിക്കുകയാ. എന്നിട്ട് രണ്ടാമതായി സ്വർഗത്തിന്റെ അകത്ത് നിൽക്കുന്ന ഇദ്രീസ് നബിയോട് വിശദീകരണം ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഇദ്രീസ് നബി പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? കുല്ലു നഫ്സിന ഇക്കത്തുൽ മൗത്ത്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കലേ മരിക്കൂ, ഒരു മനുഷ്യന് ഒരു മരണമേ ഉള്ളൂ. ഞാൻ മരിച്ചു കഴിഞ്ഞു, ആ മരണത്തിന്റെ വേദന എന്താണ്? ആ മരണത്തിന്റെ രംഗം എന്താണ്? എല്ലാം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് ഇദ്രീസ് നബി പറയുകയാ. എന്നിട്ട് രണ്ടാമതായി എവിടെന്ന് പറഞ്ഞതെന്തെന്നറിയുമോ? വൈനമിൻകും ഇല്ലാ വാരിദുഹ കാന അലാ റബ്ബിക ഹത്മം മഖ്ലിയ. ഇദ്രീസ് നബി രണ്ടാമതായി പറയുകയാ, നരകം കാണുമെന്ന് അല്ലാഹു പറഞ്ഞു, നരകം കാണുമെന്ന് പറഞ്ഞു, എല്ലാവരും നരകം കാണുമെന്ന് അല്ലാഹു പറഞ്ഞു. ഞാൻ എന്റെ കണ്ണുകൊണ്ട് നരകമം കണ്ടുകടിഞ്ഞു, അല്ലാന്റെ ആദാബ് കൊണ്ട് നിറച്ച നരകം ഞാൻ കണ്ടുകടിഞ്ഞു. എന്നിട്ട് മൂന്നാമതായി പറയുന്നു, ലായമുസ്സുഹും ഇല്ല ലായമുസ്സുഹും ഫീഹാ നസബും വമാഹും മിൻഹാ ബിമുഖ്റജീ. ഇദ്രീസ് നബി മൂന്നാമത് പറയുകയാണ്, അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു ചെന്ന അല്ലാന്റെ സ്വർഗത്തിലേക്ക് കടന്ന മനുഷ്യനെ പിന്നെ ഇറക്കി വിടൂല. അല്ലാന്റെ സ്വർഗത്തിലേക്ക് രണ്ട് കാലി വെച്ച മനുഷ്യനുണ്ടല്ലോ, അവനെ പിന്നെ അല്ലാഹു പുറത്താകില്ല. അതുകൊണ്ട് എന്റെ മരണം കടിഞ്ഞു, നരകം ഞാൻ കണ്ടു കടിഞ്ഞു, സ്വർഗത്തിന്റെ അകത്ത് ഞാൻ കടന്നു കടിഞ്ഞു. അതുകൊണ്ട് ഇനി ഞാൻ ഇറങ്ങി വരൂല, അല്ലാഹു ഇറക്കി വിട്ടാലേ ഞാൻ ഇറങ്ങി വരൂ. ആ സമയത്ത് അല്ലാഹു മലക്കിനോട് പറയുന്നു, അതാ ഇദ്രീസ് നബിയെ തന്റെ ഇഷ്ടത്തിൽ വിട്ടേക്കാ പറയുകയാ. ഇന്നും ഇദ്രീസ് നബി പടച്ചവനെ സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകരാ. ഇതെന്തിനാ പറഞ്ഞതെന്നറിയുമോ? അല്ലാഹുവിന്റെ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ കണ്ടപ്പോ ഇദ്രീസ് നബി ഇറങ്ങി വന്നില്ല, പക്ഷേ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തിന്റെ നേതാവ് കാണാൻ പോയി. മിഅ്റാജിന്റെ രാത്രിയിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വർഗം കണ്ടു, നരകം കണ്ടു. ആ സ്വർഗത്തിലെ കൊട്ടാരങ്ങളും അവിടുത്തെ അരുവികളും അടുവ തോട്ടങ്ങളും അവിടുത്തെ പഴങ്ങളും അവിടുത്തെ ഹൗറില്ലീങ്ങളും എല്ലാ അനുഗ്രഹവും അല്ലാഹുവിന്റെ റസൂല് കണ്ടു. എന്നിട്ട് സ്വർഗത്തിൽ നിന്നില്ല, അല്ലാഹുവിന്റെ റസൂല് തിരിച്ചു മടങ്ങി വന്നു. എന്തിനു വേണ്ടി എന്നറിയുവോ? ആ സ്വർഗത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ. ആ
സ്വർഗ്ഗത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാറ്, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ അവിടേക്ക് പോകാനുള്ള ആഗ്രഹങ്ങൾ തരാറ്, നമ്മളെ കൂടെ അവിടേക്ക് തിരിച്ചു കൊണ്ടുപോകാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് ആ സ്വർഗത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നെങ്കില് അവിടേക്ക് പോകാൻ ആഗ്രഹിക്കാത്തവര് മനുഷ്യനുമില്ല. എല്ലാവരും അഞ്ചു നേരം നിസ്കാരം കഴിഞ്ഞിട്ട് പടച്ചുറപ്പിനോട് ചോദിക്കുന്നതല്ലോ, എനിക്ക് നീ സ്വർഗം തരണേ അല്ലാ, എനിക്ക് സ്വർഗം തരണേ അല്ലാ. ദുആ ചെയ്യാത്തവർ കുറവാണ്. എല്ലാവരും സ്വർഗം കിട്ടുന്നതിന് വേണ്ടി പടച്ചുറപ്പിനോട് ചോദിക്കുമ്പോ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകണമെന്ന് ആഗ്രഹിക്കാത്തവര് മനുഷ്യനുമില്ല, ദുആ ചെയ്യാത്തവര് മനുഷ്യനുമില്ല. എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും സ്വർഗം കിട്ടുന്നതിന് വേണ്ടി ദുആ ചെയ്യുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, സ്വഹാബാ, അല്ലാഹുവിന്റെ സ്വർഗവും ദുആ ചെയ്യുന്നുണ്ട്, അല്ലാഹുവിന്റെ സ്വർഗവും ദുആ ചെയ്യുന്നുണ്ട്. എന്താണ് ദുആ ചെയ്യുന്നതെന്നറിയുവോ? സ്വർഗം എന്താണ് ദുആ ചെയ്യുന്നതെന്നറിയുവോ? അല്ലാഹുവേ, നാല് വിഭാഗം ആൾക്കാർ എനിക്ക് തരണേ അല്ലാ. അല്ലാഹുവിന്റെ സ്വർഗം പോലും അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ. നാല് വിഭാഗം ആൾക്കാരെ എനിക്ക് തരണേ പടച്ചവര്. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയാ, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയാ, നിങ്ങളിൽ നാല് വിഭാഗം ആൾക്കാർ അല്ലാഹുവിന്റെ സ്വർഗം ദുആ ചെയ്തിട്ട് കാത്തു കാത്തിരിക്കുകയാ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അൽജന്നത്തു മുസ്താഖത്തുൻ ലിലാ അർബഅത്തി നഫർ. നാല് വിഭാഗം ജനങ്ങള് സ്വർഗം ദുആ ചെയ്ത് കാത്തിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ ഇവിടെ ഇരുന്നാ സ്വർഗത്തിലും പോകാം, നരകത്തിലും പോകാം, അത് നിങ്ങളുടെ ഇഷ്ടം. എങ്ങോട്ട് വേണമെങ്കിലും പോകാം. അള്ളാഹുവിന്റെ കരുണ വാങ്ങിയിട്ട് സ്വർഗത്തിലും പോകാം, അള്ളാഹുവിന്റെ ശാപം വാങ്ങിയിട്ട് നരകത്തിലും പോകാം. ഇവിടെ ഇരുന്നിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മുന്നിൽ പ്രവാചകന്റെ പേര് പറഞ്ഞിട്ട് അവൻ സലാത്ത് പറഞ്ഞില്ലെങ്കിൽ അവൻ അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മളെല്ലാവരും അള്ളാഹുവിനോട് സ്വർഗം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുന്നു എങ്കിൽ സ്വർഗവും ദുആ ചെയ്യുന്നുണ്ട്, സ്വർഗവും ദുആ ചെയ്യുന്നുണ്ട്, നരകവും ദുആ ചെയ്യുന്നുണ്ട്. സ്വർഗം ദുആ ചെയ്യുന്നു, അല്ലാഹുവെ നാല് വിഭാഗം ആൾക്കാരെ എനിക്ക് തരണേ എന്ന് സ്വർഗം ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നരകം ദുആ ചെയ്യുന്നു, പടച്ചവനെ നാല് വിഭാഗം ആൾക്കാരെ എനിക്ക് തരല്ലേ എന്നും ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹു നമുക്ക് സ്വർഗവാസികളിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിന്റെ സ്വർഗം നിങ്ങൾ ആരും ദുആ ചെയ്യണ്ട, എനിക്ക് സ്വർഗം താ സ്വർഗം താന്ന് നിങ്ങൾ ചോദിക്കണ്ട. ആര് ദുആ ചെയ്യും? സ്വർഗം ദുആ ചെയ്യുന്നുണ്ട് നിന്നെ കിട്ടാൻ. അല്ലാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. നാല് വിഭാഗം ആൾക്കാരുണ്ട്, ഇൻഷാ അല്ലാ. ഒരു മണിക്കൂർ ഇല്ല, എത്ര പറയാൻ പറ്റും എത്ര പറയും, എത്ര പറ്റുന്ന ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം അത് പറഞ്ഞ് നമുക്ക് ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, ഉറക്കെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, സംഘാടകർ സ്വർഗവാ പറയണ, എന്തിനാ നിക്കണ, കേറിയിരിക്കാ ബീവേ, നിങ്ങൾക്ക് എന്തിനാ നിക്കണ, എല്ലാരും കേറിയിരുന്ന, ആരും പുറത്ത് നിൽക്കണ്ട, നിങ്ങൾ കേറിയിരുന്ന. ബക്കറ്റിന്റെ സമയമാകുമ്പോ ഞാൻ പറയാം, ബക്കറ്റ് തന്നെ ഏറ്റവും ഇടയിലെങ്ങും എടുക്കൂല, കാരണം എടുത്തു കഴിഞ്ഞാൽ ഓടും ആൾക്കാർ. ഇപ്പൊ പേടിയ, ബക്കറ്റ് പിരിവ് നടത്താൻ തന്നെ പേടിയ, കാരണം ആൾക്കാർ എഴുന്നേറ്റ് ഓടുക, ആരുടെ കയ്യിലും ഒന്നും ഇല്ല, അത് അവസ്ഥ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ സ്വർഗം ഇങ്ങനെ കാത്തു കാത്ത് ദുആ ചെയ്ത് കാത്തു കാത്തിരിക്കുന്ന നാല് വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാ, അസ്വായിമീന ഫീ ശഹ്രി റമളാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാ, അള്ളാഹുവിന്റെ സ്വർഗം ദുആ ചെയ്ത് കാത്തിരിക്കുന്ന ആ നാല് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയുവോ? റമളാ മാസത്തിൽ നോമ്പ് പിടിക്കുന്നവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ, റമളാ മാസത്തിൽ നോമ്പ് പിടിക്കുന്ന മനുഷ്യനെയാണ് സ്വർഗം കാത്തിരിക്കുന്നത്, അവനെയാണ് ദുആ ചെയ്തുകൊണ്ട് ആഗ്രഹത്തോടെ നോക്കിയിരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ
എന്ന് പറയുമ്പോ പരിശുദ്ധമായ റമദാന് കയ്യിലെണ്ണാവുന്ന ദിവസങ്ങളേ ഇനി ബാക്കിയുള്ളൂ. പടിവാതിലിൽ വന്ന് നിൽക്കുകയാണ്, ആരാണ് ആ റമദാനിനെ ഒന്ന് സ്വീകരിക്കാൻ, ആ പുണ്യമായ റമദാനിനെ ഒന്ന് സ്വീകരിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നത് ആരാണ്? എന്റെ പ്രിയമുള്ളവരെ, റമദാൻ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോ ആ വരുന്ന മാസം ഒരു സാധാരണ മാസമല്ല എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. രണ്ടു മാസം മുമ്പേ അല്ലാഹുവിന്റെ പള്ളിക്കകത്ത് നമസ്കാരം കഴിഞ്ഞപ്പോ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിം വശഅബാന വബല്ലിഗ്നാ സുഹുറു റമളാന. രണ്ടു മാസം മുമ്പേ ദുആ ചെയ്യുകയാ. എന്തിനാ ഇങ്ങനെ ദുആ ചെയ്യുന്നത്? മാസം കടന്നു വന്നാ നോമ്പ് പിടിച്ചാ പോരെ. എന്തിനാണ് റസൂലുള്ളോ രണ്ടു മാസം മുമ്പേ ദുആ ചെയ്യാൻ പറഞ്ഞത്? എന്റെ പ്രിയമുള്ളവരെ, ഈ വരുന്ന മാസം ഒരു സാധാരണ മാസമല്ല. നീ നിന്റെ മനസ്സിനും ശരീരവും ശുദ്ധമാക്കിയിട്ട് നിന്റെ ശരീരത്തിന് പറഞ്ഞു പഠിപ്പിക്കുന്നതിന് വേണ്ടിയാ റമളാ വരികയാ, റമളാ വരികയാ. ഒന്നൊരുങ്ങടാ, ഒന്ന് തയ്യാറാകടാ, ഒന്ന് നന്നാകടാ, ഒന്ന് തൗബ ചെയ്യടാ എന്ന് സ്വന്തം ശരീരത്തിനോട് പറഞ്ഞു പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് രണ്ടു മാസം മുമ്പേ ദുആ ചെയ്യുന്നത്. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാ നമ്മളിലേക്ക് കടന്നു വരുമ്പോ റജബുനു ഷഹ്റുല്ലാ, അല്ലാഹുവിന്റെ മാസമായ റജബ് മാസം നമ്മളോട് വിട പറഞ്ഞു പോയി. ഞാനും നിങ്ങളും ഷഅബാനിലാ, എല്ലാവരും തിരക്കിലാണ്. പഠിച്ചവനെ, ഷഅബാ മാസം കടന്നു വന്നപ്പോ വെക്കേഷൻ ആയത് കാരണം എല്ലാവരും കറക്കത്തിലായിരുന്നു, മക്കളുമായി കറക്കത്തിലായിരുന്നു. കറക്കമല്ല കഴിഞ്ഞപ്പോ അല്ലാ, എല്ലാവരും വല്ലാത്ത ഉത്കണ്ഠയിലായിരുന്നു. പഠിച്ചവനെ, എന്റെ മക്കള് പത്താം ക്ലാസ്സില് ജയിക്കുവോ, പ്ലസ് വണ്ണിന് ജയിക്കുവോ? പഠിച്ചവനെ, എന്റെ പൊന്നുമക്കള് ജയിക്കുമോ തോക്കുമോ? ഇതിന്റെ ടെൻഷനിലായിരുന്നു. പഠിച്ചവനെ, റിസൾട്ട് വന്നു കഴിഞ്ഞു, വീണ്ടും ആഘോഷമായി. ഇപ്പൊ അടുത്തതെന്തെന്നറിയുവോ? ഏത് സ്കൂളിലാണ് ചേർക്കേണ്ടത്? അല്ലാഹുവേ, അവിടെ ചെന്ന് പുസ്തകം വാങ്ങണമല്ലോ, അവിടെ ചെന്ന് യൂണിഫോം വാങ്ങണമല്ലോ. മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടാറുള്ള തയ്യാറെടുപ്പിലൂടെ ഞാനും നിങ്ങളും ഇങ്ങനെ നടന്നു പോകുമ്പോ എന്റെ പ്രിയമുള്ള മുസ്ലിമേ, ശഅബാ മാസമാണെന്ന് നമ്മൾ പലരും മറന്നു പോയല്ലോ, ശഅബാ മാസമാണെന്ന് നമ്മൾ പലരും മറന്നു പോയല്ലോ. വസഅബാനു ശഹരി, ശഅബാ മാസം എന്റെ മാസമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ശഅബാന ജനങ്ങൾ മറക്കുന്ന മാസമാണ്. അല്ലാഹുവിന്റെ റസൂലാ പറഞ്ഞത്, ശഅബാൻ ജനങ്ങളെ അശ്രദ്ധമായി തള്ളിക്കളയുന്ന മാസമാ. സത്യമാണല്ലോ, നമ്മൾ പലരും ഈ മാസത്തെ കുറിച്ച് മറന്നു പോയല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ശഅബാ മാസത്തിന്റെ മഹത്വം എന്തെന്ന് നിങ്ങൾക്കറിയുമോ? റമദാനിന് മഹത്വമുള്ളതുപോലെ ശഅബാനിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്. നമ്മുടെ അമലുകൾ മുഴുവനും അല്ലാഹുവിന്റെ മുന്നിൽ കൊണ്ടുപോകുന്ന മാസമാ. അതിനു വേണ്ടിയല്ലേ ബറാഅത്ത് രാവിലെ നോമ്പ് പിടിച്ചത്? അല്ലാഹുവേ, മൂന്ന് യാസീൻ ഓതി, ഒന്ന് റിസ്ഖിലെ വിശാലതയ്ക്ക് വേണ്ടി, രണ്ട് നമ്മുടെ അല്ലാഹുവേ നമ്മുടെ ആയുസ്സിന് വേണ്ടി, മൂന്ന് നമ്മുടെ ആക്കിബത്ത് നന്നാകുന്നതിന് വേണ്ടി. എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ദുആ ചെയ്യുമ്പോ ശഅബാന് ബറാഅത്തിന്റെ രാവിന് മാത്രമല്ല മഹത്വമുള്ളത്, ഓരോ ദിവസത്തിനും വല്ലാത്ത മഹത്വമോ, ഓരോ ദിവസത്തിനും വല്ലാത്ത മഹത്വമോ. അല്ലാഹുവേ, എത്ര പോലും നമ്മളിലേക്ക് അതാ ശഅബാ നമ്മളിൽ നിന്ന് വിട പറയുന്ന സമയത്ത് പോലും നന്നാകാർ മനസ്സില്ലാതെ പഴയത് പോലെ നടക്കുന്ന ചെറുപ്പക്കാരാ, അല്ലാഹുവേ ഇനിയെങ്കിലും ഒന്ന് നന്നാകാൻ കഴിയാത്ത എന്റെ പ്രിയപ്പെട്ട പെങ്ങളേ, ഇനിയെങ്കിലുമുള്ള ദിവസത്തിന്റെ മഹത്വം നീ ഒന്ന് മനസ്സിലാക്കൂ, ഇനിയുള്ള ദിവസത്തിന്റെ വിലകളെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കൂ, എന്നിട്ട് ഇനിയെങ്കിലും ഒന്ന് നന്നാകാൻ തീരുമാനിക്കൂ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, അല്ലാഹ്
അള്ളാഹു ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പുറത്തു തരുന്നവര് മാസമാണ് ശഅബാ മാസം. പാപങ്ങൾ പുറക്കുന്നത് റമദാൻ മാസത്തിൽ മാത്രമല്ല, ഈ ശഅബാൻ മാസമുണ്ടല്ലോ. ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ അപരാധങ്ങൾ മുഴുവനും പടച്ചറപ്പിന്റെ ദർബാറിലേക്ക് ഇരകരങ്ങൾ ഉയർത്തിയിട്ട് അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനോട് ഏറ്റു പറയാ കഴിഞ്ഞോ, അള്ളാഹു നിന്റെ പാപം പുറത്തു തരുന്ന മാസമാ, അള്ളാഹു ചെയ്തു പോയത് മുഴുവനും പുറത്തു തരുന്ന മാസമാ, നിസ്കാരം മുടക്കി കളയുന്ന ചെറുപ്പക്കാരാ, തൗബ ചെയ്തിട്ട് തുടങ്ങാനുള്ള മാസമാ. ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് കൊണ്ട് മഗ്രിബിന്റെ ഇശാഖിന്റെ കിടയിൽ സമയം പാഴാക്കിയ പെങ്ങള് റമദാനാ പൊന്നുമോളെ കടന്നു വരുന്നത്, ഇനിയെങ്കിലും നിനക്കിതെല്ലാം ഒന്ന് നിർത്തിക്കൂടെ, എന്നിട്ട് തൗബ ചെയ്തൊന്ന് നന്നായി കൂടെ. ശഅബാ മാസമല്ലേ, അല്ലാഹുവിന്റെ റസൂലിന്റെ മാസമല്ലേ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ശഅബാനു ജന്നത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള ഒരു പരിചയാണ് ശഅബാ മാസമുണ്ടല്ലോ, നരകത്തിൽ നിന്നുള്ള ഒരു പരിചയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുമ്പോ, ഈ മാസത്തിന് ബഹുമാനിച്ചാൽ പടച്ചവനായിരെ കയ്യിൽ എണ്ണാവുന്ന ദിവസമല്ലേ ഉള്ളൂ, 16ഓ 17ഓ റമദാൻ എന്നാ, പടച്ചവരെ കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ റമദാൻ ഒരാഴ്ച മാത്രമല്ലേ ബാക്കിയുള്ളൂ, ഇനിയുള്ള ദിവസം നിനക്കൊന്ന് ബഹുമാനിക്കാൻ കഴിയുമോ, ഒന്ന് ആദരിക്കാൻ കഴിയുമോ, ഒന്ന് പവിത്രത നൽകാൻ കഴിയുമോ? എങ്കിലല്ല അറിയുവോ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഹറമല്ലാഹു അലാ ജസദിഹി അലന്നാർ, ആരെങ്കിലും പരിശുദ്ധമായ ശഅബാ മാസത്തിന് ആദരിച്ചാൽ ബഹുമാനിച്ചാൽ ആ മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുവോ, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, 3000 കൊല്ലം കത്തിച്ച നരകമുണ്ടല്ലോ, അല്ലാ നരകത്തിന്റെ തീക്കകത്തേക്കാട്, ആ നരകത്തിന്റെ തീക്കകത്തെങ്ങാട് നിന്നെ കൊണ്ട് വലിച്ചെറിഞ്ഞ ആ നരകം പോലും അല്ലാഹുവിനോട് പറയും, അല്ലാ ഈ മനുഷ്യനെ ഞാൻ തൊടൂലറപ്പേ. ശഅബാ മാസത്തിന് ബഹുമാനിച്ചവരാ, ശഅബാനിനെ ആദരിച്ചവരാ, അവനെ ഞാൻ തൊടൂല. ഇവന്റെ മനുഷ്യവന്റെ ശരീരത്ത് നരകത്തിന്റെ തീ തൊടില്ല എന്ന് പ്രവാചകം പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയമുള്ള പെങ്ങള്, ഒന്നാമത്തെ പ്രതിഫലമാണ് നരകത്തിൽ നിന്നുള്ള മോചനമാണ്, നരകത്തിൽ നിന്നുള്ള മോചനമാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ രണ്ടാമതായി പറയുകയാണ്, ഹവ്വനല്ലാഹു അലാ ഹവ്വനല്ലാഹു അലൈഹി സകറാതുൽ മൗത്ത്, ഈ കയ്യിൽ എണ്ണാവുന്ന ദിവസങ്ങളെയെങ്കിലും നിനക്കൊന്ന് ആദരിക്കാന് ബഹുമാനിക്കാന് സ്നേഹിക്കാന് നിനക്കൊന്ന് കടിഞ്ഞോ, അല്ലാഹു തരുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ, എന്റെ പ്രിയമുള്ളവരെ, മരണത്തിനൊരു വേദനയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, മരണത്തിനൊരു വേദനയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അല്ലാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, ഒരു മനുഷ്യനും സംശയമില്ലല്ലോ എല്ലാവരും മരിക്കുമെന്ന് ഉറപ്പാണ്. ഇവിടത്തെ നിരീശ്വരവാദികൾ പോലും പറയുന്നുണ്ട് മരണമുണ്ടെന്ന്, എല്ലാവരും ഒരു ദിവസം മരിക്കേണ്ടവരാ. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരണത്തിനൊരു രുചിയുണ്ട്. അല്ലാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, വിശ്വസിക്കലല്ലാതെ മറ്റൊരു വഴിയുമില്ല, മരിച്ചവരാരും തിരിച്ചു വന്ന് പറഞ്ഞിട്ടുമില്ല. എന്റെ പ്രിയമുള്ളവരെ, മരണത്തിന് വേദനയുണ്ടെന്ന് ഖുർആനാ പറഞ്ഞത് നമ്മളെല്ലാവരും അനുഭവിക്കേണ്ടവരാണല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഉസ്താദേ പ്രസവ വേദന വല്ലാത്ത വേദനയാ, അത് മരണത്തിനോട് പറയും, മരണത്തിനോട് ചേർത്ത് പറയുന്ന പെണ്ണ്, ഓപ്പറേഷൻ തിയേറ്ററിന്റകത്ത് ഒരു ഡോക്ടറും 3 നേഴ്സുമാര് ചുറ്റുഭാഗത്ത് നിന്ന് നിന്റെ കയ്യും കാലും പിടിച്ചപ്പോ എത്ര വിളിച്ചു കൂവി പെങ്ങളെ, ആ വേദന പോലും നിനക്ക് സഹിക്കാ കഴിഞ്ഞില്ലല്ലോ. എങ്കിലും മരണത്തിന്റെ രംഗം എങ്ങനെയെന്നറിയുവോ, മരണത്തിന്റെ രംഗം എങ്ങനെയെന്നറിയുവോ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, 70,000 മലക്കുകളുടെ നേതൃത്വത്തിൽ ഒരു പടയിറങ്ങി വരികയാ, 70,000 മലക്കുകളുടെ നേതൃത്വത്തിൽ മലക്കുൽ മൗത്ത് അസുറായി
ഭൂമിയിൽ 70,000 മലക്കുകൾ ഒരു സൈന്യമായിട്ടാണ് വരുന്നത്. എന്തിനെന്നറിയുവോ? ഈ പീറയായ എന്റെയും നിന്റെയും റൂഹ് പിടിക്കാർ പടച്ചവനെ. ഒരു മനുഷ്യൻ, ആരോഗ്യമുള്ള ഒരു മനുഷ്യനുണ്ടല്ലോ, കൈ നൂത്തൊരടി കുടിച്ചാ താഴെ വീഴുന്ന, ഒരു തലവേദന സഹിക്കാൻ കഴിയാത്ത, റോഡിലൂടെ നടന്നു പോകുമ്പോ കാലൊരു കല്ലിൽ തട്ടിയാ അതിന്റെ വേദന പോലും സഹിക്കാൻ കഴിയാത്ത പടച്ചവനെ, ആരോഗ്യമില്ലാത്ത എന്റെയും നിങ്ങളുടെയും റൂഹ് പിടിക്കുന്നതിന് വേണ്ടി 70,000 മലക്കുകൾ ഇറങ്ങി വരുമെന്ന് ഖുർആൻ പറയുമ്പോ, അല്ലാഹുവിന്റെ റസൂൽ പറയുമ്പോ ആ രംഗം എന്തേ ചിന്തിക്കാത്തത്? എല്ലാം കാണുന്ന ഒരു രംഗമുണ്ടല്ലോ, നീ നിന്റെ കണ്ണുകൊണ്ട് കാണുമെന്ന് ഖുർആനാ പറഞ്ഞത്. നീ എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും നിന്റെ കണ്ണുകൊണ്ട് കാണുമെന്ന് അല്ലയാ പറഞ്ഞത്. അല്ലാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, നിന്റെ കണ്ണുകൊണ്ട് കാണുമല്ലോ, കാണുമ്പോ പെടഞ്ഞു താഴെ വീഴുകയാ. മലക്കുൽ മൗത്തിനെയും തന്റെ അനുയായികളെയും കാണുമ്പോ അല്ലാ പിടഞ്ഞു വീഴുകയോ. മലക്കുകളെ നാലു ഭാഗത്തു നിന്നിട്ട് നിന്റെ റൂഹ് ഇങ്ങനെ വലിച്ചു പിടിക്കുകയാണ്, റൂഹ് കിടന്നു ഓടുകയാണ്, അവർ പരസ്പരം നിന്നെ തല്ലുകയാ. അവരുടെ കയ്യിലിരിക്കുന്ന ചാട്ടവാറ് കൊണ്ട് തല്ലിച്ചതച്ചിട്ട് നിന്റെ റൂഹ് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോ ആരാ നിന്നെ രക്ഷിക്കാൻ വരിക? ആരാണ് രക്ഷപ്പെടുന്നത്? ആരാണ് നിന്നെ സഹായിക്കുന്നത്? ഇതാ ബലഗത്തി തറാഖിയ വകീല മൻറാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖ് ബിസാഖ് ഇലാ റബ്ബിക യൗമ ഇദിനിൽ മസാഖ്. ആരാടാ പൊന്നുമോന് നിന്നെ രക്ഷിക്കുന്നത്? ആരാ നിന്നെ സഹായിക്കുന്നത്? വിളിക്കടാ, ആരെ വേണമെങ്കിലും വിളിച്ചോ, നിന്നെ കൊണ്ടുപോകാൻ പോവുകയാ. കൂടെ നടന്നവരും കൈയടിച്ചവരും പോസാഹനം തന്നവരും ഏത് വൃത്തികെട്ടിനും നിന്റെ കൂടെ നിന്ന എല്ലാവന്മാരെയും വിളിച്ചോ, നിന്നെ കൊണ്ടുപോകാൻ പോകുകയാടാ. ആരാ നിന്നെ സഹായിക്കുക? ആരാണ് നിന്നെ സഹായിക്കുക? എന്റെ പ്രിയമുള്ളവരെ, മരണം ഒരു യാഥാർത്ഥ്യമാ. നിന്റെ വാപ്പ പോയില്ലേ, നിന്റെ ഉമ്മ പോയില്ലേ, നിന്റെ മക്കള് പോയില്ലേ, നിന്റെ കൂടപ്പുറപ്പ് പോയില്ലേ, നിന്റെ കുടുംബക്കാര് പോയില്ലേ, നിന്റെ കൂടെ പഠിച്ചവര് പോയില്ലേ? നീ വിചാരിക്കും ഉസ്താദേ 40 അല്ലേ, 30 അല്ലേ, 50 അല്ലേ, ഇനിയും ഒരുപാട് കാലം ജീവിക്കുമെന്ന് ഞാനും നിങ്ങളും കരുതുന്നെങ്കില് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? എടാ ഒരേ ഒരു ഹദീസ് ഞാൻ പറഞ്ഞു തരാ. മഹാനായ പ്രവാചകം പറഞ്ഞത് എന്തെന്നറിയുവോ? അനുസൃതി അല്ലാഹു തആലാർഹു പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഉളു മുറിഞ്ഞു. എപ്പോഴും പ്രവാചകൻ ഉളുപെടുക്കും, എപ്പോഴും ഉളു പറഞ്ഞാൽ ഉളുപെടുക്കും. അല്ലാഹുവിന്റെ റസൂല് ചോദിച്ചു, എവിടെയാണ് വെള്ളമുള്ളത്? അവിടെന്ന് പറഞ്ഞു, യാ റസൂലല്ലാ, അല്പം നടക്കണം നബിയേ, അവിടെയാണ് വെള്ളം ഇരിക്കുന്നത്, ഒളുപെടുക്കണമെങ്കിൽ അവിടം വരെ പോകണം. അല്ലാഹുവിന്റെ പ്രവാചകം പെട്ടെന്ന് തയമം ചെയ്യുകയാ, മണ്ണിലടിച്ചിട്ട് തയമം ചെയ്തു. അനുസൃതി അല്ലാഹു തആലാർഹു അവിടെന്ന് ചോദിക്കുന്നു, നബിയേ ഒളുപെടുക്കണമെങ്കിൽ അവിടെ വരെ പോയാ പോരെ, എന്തിനാണ് തയമം ചെയ്യുന്നത്? എന്തിനാണ് തയമം ചെയ്യുന്നത്? സഹാബ അവിടെ വരെ എത്തുമെന്ന് ആരാ പറഞ്ഞത്? അല്ലാഹുവിന്റെ റസൂലാ പറയുന്നത്, അവിടെ വരെ ഒളിപ്പെടുക്കാനുള്ള സ്ഥലം വരെ എത്തുമെന്ന് ആരാ പറഞ്ഞത്? അവിടെ വെച്ച് ഞാൻ അതിനു മുമ്പങ്ങാട്, അവിടെ ചെന്ന് ഒളിപ്പെടുക്കുന്നതിന് മുമ്പങ്ങാട് ഞാൻ മരിച്ചു പോയാ ശുദ്ധിയുള്ളവനായി മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഹാബ അല്ലാഹുവിന്റെ പ്രവാചകം പോലും പറഞ്ഞെങ്കിലോ ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും ഇല്ലല്ലോ. ഈ ആയിസാരക്കാടിക്കാരോ, ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും ഇല്ലല്ലോ. നിനക്ക് ബാങ്ക് മിക്കാമത്തും പണ്ടേ കൊടുത്തു വെച്ചിരിക്കുകയാ. കാരണം മരിച്ചു കഴിഞ്ഞാ പിന്നെ ബാങ്ക് മിക്കാമത്ത് കൊടുക്കാൻ സമയമില്ല. കുളിപ്പിച്ച് കൊണ്ടുപോയി നാല് തക്ബീർ പറഞ്ഞ് കൈകെട്ടിയിട്ട് പെട്ടെന്ന് കൊണ്ടുപോയി കുടിച്ചിടാൻ വല്ലാത്ത സമയമില്ലാത്തത് കാരണം എന്റെ പ്രിയമുള്ളവരെ, എല്ലാ നേരത്തെ ചെയ്ത
ചെയ്തു വെച്ചിരിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഇപ്പോഴെങ്ങും മരിക്കില്ല ഉസ്താദേ എന്ന ചിന്തയോടെ നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഉസ്താദേ പ്രായമായില്ലല്ലോ, രോഗമില്ലല്ലോ, ഇനി ഒരുപാട് കാലം ജീവിക്കുമെന്ന് കരുതിയിട്ട് വൃത്തികേടുകൾ കാണിക്കുന്ന പെങ്ങള്, തു അമ്മീലു ഫി ദുനിയാ തവീലം വലാ തദിരി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈസു ഇലൽ ഫജരി വകം മിൻ സഹീഹി മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീദിൻ ആസ ദഹ്റൻ അലാ ദഹ്രി. ആരാ പറഞ്ഞത്? കവി ചോദിക്കുകയാണ്, തു അമ്മീലു ഫി ദുനിയാ, നിന്റെ ജീവിതം കണ്ട ഒരിക്കലും മരിക്കാത്തവനെ പോലെയാ, കാലാകാലം ഇവിടെ എങ്ങ് ജീവിക്കാമെന്ന് നീ കരുതുന്നെങ്കില് എന്തൊരു പ്രതീക്ഷയാടാ, എന്തൊരു മോഹങ്ങളാ, എന്തൊരു സ്വപ്നങ്ങളാ. പക്ഷേ എല്ലാം തകർന്ന് തരിപ്പണമാകുമല്ലോ, എപ്പോഴെവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ലല്ലോ. പഠിച്ചവനെ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ആഴ്ചകളല്ലേ ആയുള്ളൂ, പത്തനാപുരത്തൊരു ചെറുപ്പക്കാർ 30 വയസ്സാണുള്ളത്, 2 ചെറിയ മക്കളുണ്ട്. അല്ലാഹുവേ, 50 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടൊരു വീട് വെച്ചോ, 50 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടൊരു വീട് വെച്ചോ, ഓരോ മാസവും 30,000 രൂപ അടയ്ക്കണം, 20 കൊല്ലം അടച്ചാലേ അവന്റെ കടം തീരൂ. തന്നെ തീരുമാനിച്ചു, ഞാൻ 20 കൊല്ലം ജീവിക്കുമെന്ന്. അവൻ തന്നെ ഒരു സ്വപ്നം കണ്ടോ, അല്ലാ 50 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് വെച്ച വീട്ടില് 20 കൊല്ലം പോയിട്ട് 20 ദിവസം താമസിക്കാൻ അല്ലാഹു ഭാഗ്യം കൊടുത്തില്ല. 6 അടി മണ്ണിന്റെ അകത്തേക്ക് അവന്റെ ജനാസ കൊണ്ടുപോകുമ്പോ, മോനെ നിന്റെ ജീവിതം കണ്ട ഒരിക്കലും മരിക്കാത്തവനെ പോലെയാണ്. ഇലാ ജന്ന ലൈലുൻ ഹൽ തഈസു ഇലൽ ഫജരി, രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റവൻ വൈകുന്നേരം വീട്ടിലെത്തുന്നില്ല. പള്ളിക്കാട്ടിലേക്ക് പോകുന്ന കാഴ്ച കണ്ടവരല്ലേ രാത്രി ഭാര്യയുടെ കൂടെ മണിയറയ്ക്കകത്ത് കിടന്ന പലരും? പിറ്റേ ദിവസം രാവിലെ എഴുന്നേക്കാതെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കുടിച്ചിട്ടത് മറന്നുപോയോ? എത്ര മയ്യത്ത് കണ്ട് ചെറുപ്പക്കാരാ, എത്ര മയ്യത്ത് കണ്ട് പെങ്ങള്. നന്നാകാ മനസ്സില്ലല്ലോ. കാസർഗോഡിലെ ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട പിതാവിനോട് ഒരുപാട് നാളുകൾ കൊണ്ട് പറയുന്ന, ബാപ്പാ ഒരു ഇൻഫീൽഡ് വാങ്ങിച്ചു തരണം, എനിക്കൊരു ബൈക്ക് വാങ്ങണം ബാപ്പാ. ഒരുപാട് നാളുകൾ കൊണ്ട് തന്റെ പൊന്നുമകൻ പറയുന്നു ആഗ്രഹമാണല്ലോ. അവസാനം വിദേശത്ത് നിന്ന് തന്റെ പ്രിയപ്പെട്ട പിതാവ് തന്റെ പൊന്നുമോന് ബൈക്ക് വാങ്ങുന്നതിന് വേണ്ടി പണമയച്ചു കൊടുത്തു. അല്ലാ എന്തൊക്കെ സന്തോഷത്തോടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അതാ ചെയ്യുന്നിട്ട് ബൈക്ക് വാങ്ങുകയാണ്. എന്നിട്ട് തന്റെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ എതിരെ വന്ന ഒരു ബസുമായി കൂട്ടിയിടിച്ചിട്ട് അല്ലാ 6 അടി മണ്ണെന്ന കബറിന്റെ അടിയിലേക്ക് കടന്നു പോകുമ്പോ കവിയാട് പറയുന്നത്, കവിയാണ് ചോദിക്കുന്നത്, എടാ ഇലാ ജന്ന ലൈലുൻ ഹൽ തഈസു ഇലൽ ഫജരി. ജനങ്ങളുണ്ടല്ലോ രാത്രി കിടന്നവന് രാവിലെ എഴുന്നേൽക്കുന്നില്ല, രാവിലെ എഴുന്നേറ്റവന് രാത്രി കിടന്നുറങ്ങുന്നില്ല, അതിനു മുമ്പേ മരണം പിടിപെടുകയാണ്. എന്നിട്ടോ വകം മിൻ സഹീഹി മാത മിൻ ഗൈരി ഇല്ലതി, ഒരു രോഗവുമില്ലാത്തവർ, ഒരു രോഗവുമില്ലാത്തവർ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വീണ് മരിച്ചു പോവുകയാ. ക്യാൻസർ ഉള്ളവരല്ല, ട്യൂമർ ഉള്ളവരല്ല, പടച്ചവനെ ഒരു രോഗവുമില്ലാത്തവർ പെട്ടെന്ന് പെട്ടെന്ന് വീണങ്ങ് മരിച്ചു പോവുകയാ. എന്തേ നിനക്ക് ചിന്തയില്ലാത്തത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാ, ഇനിയുള്ള ഒരാഴ്ചയെങ്കിലും നിനക്കൊന്ന് ബഹുമാനിക്കാൻ കഴിഞ്ഞോ? പെങ്ങള് ആഗ്രഹമില്ലേ,
ആഗ്രഹമില്ലേ ഉസ്താദേ, വാപ്പ മരിച്ചത് വെള്ളിയാഴ്ച രാവിലോ റമദാ മാസത്തിലോ. എന്റെ ഉമ്മ ലാ ഇലാഹ ഇല്ലല്ല പറയുന്നത് ഞാൻ കേട്ട് ഉസ്താദ്, ജനങ്ങളുടെ മുന്നിൽ വിളമ്പുന്ന മക്കളുണ്ട്, എന്റെ വാപ്പ വെള്ളിയാഴ്ച രാവിലാണ് മരിച്ചത്. ചോദിക്കട്ടെ ചെറുപ്പക്കാരാ, നിന്റെ വാപ്പ വെള്ളിയാഴ്ച രാവിലാണ് മരിച്ചതെങ്കിലും നിനക്കെന്ത് കിട്ടാരാ? നിന്റെ വാപ്പ റമദാനിലാണ് മരിച്ചതെങ്കിലും, പതിനേഴാം രാവിലാണ് മരിച്ചതെങ്കിലും, പെങ്ങളെ നിന്റെ ഉമ്മയ്ക്ക് നല്ല മരണം കൊടുത്തെന്ന് പറഞ്ഞ് നിനക്കെന്ത് കിട്ടാരാ? പറഞ്ഞുകൊണ്ട് നടക്കലല്ലാതെ വേറൊന്നുമില്ലല്ലോ. പക്ഷേ നിനക്കെന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകണമെങ്കിലും നീയും അതുപോലെ മരിക്കണേ. നീ ആ ഉമ്മാന്റെ യഥാർത്ഥ മകളാകുന്നത് എപ്പോഴും അറിയുവോ? ഉമ്മ വെള്ളിയാഴ്ച രാവിലാണ് മരിച്ചതെങ്കിലും നീ റമദാ മാസത്തില് നോമ്പും പിടിച്ചിട്ട് വെള്ളിയാഴ്ച രാവിൽ മരിക്കണം. അപ്പോഴാണ് ആ ഉമ്മയുടെ മകനാകുന്നത്, അപ്പോഴാണ് ആ വാപ്പയുടെ യഥാർത്ഥ മകനാകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഒരു നല്ല മരണം വേണോ? മരണവേദന കുറയണോ? ഈ പരിശുദ്ധമായ ശഅബാ മാസം, ഈ പരിശുദ്ധമായ ശഅബാ മാസത്തിനെ നിങ്ങൾക്കൊന്ന് ആദരിക്കാൻ കഴിഞ്ഞാ, ഹവ്വനല്ലാഹു അലൈഹി സകറാതുൽ മൗത്ത്, അല്ലാഹു നിങ്ങളുടെ മരണം എളുപ്പമാക്കുകയാ, മരണവേദന കുറച്ചു തരികയാ. മൂന്ന്, ഈ കയ്യിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ, ഈ ദിവസത്തെ നിനക്ക് ബഹുമാനിക്കാൻ കഴിഞ്ഞാ, വദഫഅൻഹു ളുൽമത്തുൽ ഖബരി, ഖബറെന്ന് പറയുന്ന ഒരു ഭവനമുണ്ടല്ലോ, ഖബറെന്ന് പറയുന്ന ഒരു വീടുണ്ടല്ലോ. പടച്ചവനെ എല്ലാവരും കൊണ്ടുപോയി മൂന്ന് കഷ്ടം തുണിയിൽ പൊതിഞ്ഞിട്ട് ആറടി മണ്ണ് പച്ചമണ്ണിന്റെ മുകളിലേക്ക് നിന്റെ ജനാസ ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് പലകയെടുത്ത് നിരത്തുകയാ, വീട് പണിയുകയല്ല. പടച്ചവരെ കാലാകാലം പടച്ചവരെ താമസിക്കാൻ ഒരു ഭവനമല്ല പണിയുന്നത്. ഒരു മനുഷ്യനെ പച്ചമണ്ണിന്റെ തിരക്കി വെച്ചിട്ട് പലകയെടുത്തു നിരത്തുകയാ, എന്തൊരു സൂക്ഷ്മത എന്നറിയുവോ? ആ പലകയുടെ ഇടയിലെവിടെയെങ്കിലും ഒരൽപ്പം ദാരം വന്നാ അതുപോലും മടക്കുകയാ, അതുപോലും മടക്കുകയാ. എന്നിട്ട് അതിന്റെ മുകളിൽ മണ്ണ് മാറിയിടുകയാണ്. ചെടിയിൽ നിട്ടിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോ ആ കബറിന്റെ അകത്ത് വല്ലാത്ത ഇരുളാ, ആ കബറിന്റെ അകത്ത് വെളിച്ചമില്ലല്ലോ, വല്ലാത്ത ഇരുളാണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാനൊരു പ്രതിഫലം പറഞ്ഞു തരാം. അല്ലാഹു നിങ്ങൾക്ക് തരുന്ന, അല്ലാഹു നമുക്ക് തരുന്ന ഒരു പ്രതിഫലം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. കാരണം ഇന്നത്തെ ദിവസവുമായി നല്ല ബന്ധമുണ്ട്. അല്ലാഹു നമുക്ക് തരുന്ന ഒരു പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം. അല്ലാഹു നമുക്ക് ആ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഇന്ന് വല്ലാത്ത സന്തോഷമാണ്, ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ, നാളെ വെള്ളിയാഴ്ച ആയത് കാരണം സഹോദരങ്ങൾ എല്ലാവരും ഒരുമിച്ചു, എല്ലാവരും ഒരുമിച്ചു എന്റെ പിതാവിന് വേണ്ടി ദുആ ചെയ്തു. ദുആ ചെയ്ത് ഉസ്താദന്മാരൊക്കെ വന്ന് ദുആ ചെയ്ത്, എന്നിട്ട് എല്ലാവരും കൂടെ മൂന്നാല് വണ്ടിയിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങളുടെ വാപ്പാനെ കാണാൻ പോയി. മക്കളും കൊച്ചുമക്കളും എല്ലാവരും ആ നാട്ടുകാരൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നു. കാരണം പെണ്ണുങ്ങൾ ആണുങ്ങൾ എല്ലാവരും കൂടെ ഞാനിങ്ങനെ എന്നെ നോക്കി, ഞങ്ങൾ 17 പേരുണ്ടായിരുന്നു. എല്ലാവരുമില്ല മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെങ്കിലും അള്ളാഹുബ് 17-18 പേരോളം കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ 18 ഖബറിന്റെ ചാരത്ത് പോയി ദുആ ചെയ്തപ്പോ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. പടച്ചവനെ, ഈ മനുഷ്യൻ എന്തോ വലിയ കാര്യം ചെയ്തു. വലിയ ആളൊന്നും ആയിരുന്നില്ല, എന്റെ വാപ്പ ഉസ്താദൊന്നും ആയിരുന്നില്ല, അദ്ദേഹം ഒരിക്കലും ഉസ്താദോ വലിയ അറിവുള്ള മനുഷ്യനൊന്നും ആയിരുന്നില്ല, വെറും കൂലിപ്പണിക്കാരനായിരുന്നു, ഒരു മേശരിയായിരുന്നു. പക്ഷെ ആ പാവപ്പെട്ട മനുഷ്യൻ അള്ളാഹു കൊടുത്ത പ്രതിഫലം അത്ഭുതം തോന്നി. ഞങ്ങൾ വലിയ മക്കളെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഞങ്ങളുടെ എന്റെ ജ്യേഷ്ഠന്മാരുടെ മക്കളൊക്കെ ഇരുന്നിട്ട് ആ കബറിന്റെ മുകളിൽ കിളിച്ചു നിൽക്കണ പുല്ലുകൾക്കിടയിൽ പുല്ലുകളൊക്കെ ഇങ്ങനെ പറക്കിക്കളയുന്ന കണ്ടപ്പം വല്ലാത്ത സന്തോഷം തോന്നി. അള്ളാഹു നമുക്കും അങ്ങനെയുള്ള മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് സുഖമില്ലെങ്കിലും ഞാൻ ഈ സദസ്സിൽ വന്നത് അള്ളാഹു സത്യം എന്റെ വാപ്പയ്ക്ക് വേണ്ടി ദുആ ചെയ്യാനാ. കാരണം എന്റെ ഞങ്ങളുടെ മക്കളിൽ വഴുതിനു പോകുന്ന ഒരാള് ഞാനാ. ഏറ്റവും കൂടുതൽ ഉപ്പാന് വേണ്ടി ദുആ ചെയ്യാൻ ഭാഗ്യം കിട്ടി, ഒരുപാട് പേരെ കൊണ്ട് ആമീൻ പറയിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു മകനാ. വാപ്പ വല്ലാതെ സന്തോഷിക്കുന്നുണ്ടാകും. ഞങ്ങളൊക്കെ നല്ല നിലയിലായത് കാണാൻ ഒരുപാട് ആഗ്രഹിച്ച മനുഷ്യനാ, പക്ഷേ കാണാൻ അള്ളാഹു വിധി കൊടുത്തില്ല. പക്ഷേ കബറി കടന്ന് ഒരുപാട് സന്തോഷിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ മണ്ണർ അള്ളാഹു മണിയറയാക്കി കൊടുക്കുമാറാകട്ടെ.
ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സലാം ഇറങ്ങി വരികയാണ്. അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഖദീജ ബീവി എവിടെ നബിയേ? അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഖദീജ എവിടെ നബിയേ? അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്തേ ജിബ്രീലെ, ഖദീജാനെ തിരയുന്നത് എന്തിനാണ്? ഖദീജാനെ തിരയുന്നത് എന്തിനാണ്? യാ റസൂലല്ലാ, ഖദീജ ബീവി വരുമ്പോ അല്ലാഹു സലാം പറഞ്ഞെന്ന് പറയണേ നബിയേ. അല്ലാഹു സലാം പറഞ്ഞവളാണ് ഖദീജ, അല്ലാഹു സലാം പറഞ്ഞവളാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. പഠിക്കണം പെങ്ങള്, ഖദീജ ആരാണെന്ന് പഠിക്കണം. ഏതെങ്കിലും ഒരു സിനിമയിൽ പാട്ട് പാടുന്നത് ഖദീജാന്റെ പാട്ട് പാടി എന്ന് പറഞ്ഞ് ഖദീജാനൊന്നും കുറയൂല. ആരാണ് ഖദീജ എന്നറിയോ? 25 കൊല്ലം അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായി ജീവിച്ചു. 25 വർഷം അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായി ജീവിച്ചു. പ്രവാചകനെക്കാളും ഖദീജാന് വയസ്സ് കൂടുതലാ. 65-ാമത്തെ വയസ്സിലാണ് ഖദീജ ബീവി വഫാത്താകുന്നത്. പടച്ചവരെ, 65 വയസ്സായി. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ മരണം അടുത്തു എന്ന് മനസ്സിലായപ്പോ അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് കടന്നു വന്നു. റസൂലുള്ളാന്റെ കയ്യിൽ പിടിച്ചിട്ട് പെട്ടെന്നൊരിക്കൽ ഖദീജ ബീവി പറയുന്നു, യാ റസൂലല്ലാ, അല്ലാന്റെ നബിയേ, 25 കൊല്ലമായി ഞാൻ നിങ്ങളുടെ കൂടെ കഴിയുന്നു. അങ്ങയുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും ഈ ഖദീജ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ നബിയേ. ഖദീജ ബീവി പറഞ്ഞങ്ങ് തീരുമ്പോ അല്ലാന്റെ റസൂല് ഖദീജ ബീവിയുടെ വായങ്ങ് പൊത്തിപ്പിടിക്കുകയാ, എന്നിട്ടിരുന്ന് കരയുകയാ. റസൂലുള്ള ഇരുന്ന് കരയുകയാണ്, കണ്ണുനീരിങ്ങനെ താടിരോമത്തിലൂടെ ഒഴുകുകയാണ്. അല്ലാന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാ, എന്തിനാ നബിയേ കരയുന്നത്? ഖദീജ, നീ എന്നോട് യാത്ര ചോദിക്കല്ലേ, എന്നോട് യാത്ര പറയല്ലേ, എന്നോട് പൊരുത്തം ചോദിക്കല്ലേ, എനിക്കത് താങ്ങാൻ കഴിയില്ല ഖദീജ. ഭാര്യ പൊരുത്തം ചോദിച്ചപ്പോ അവിടുന്ന് അവസാന യാത്ര പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ ഇരുന്ന് പൊട്ടി പൊട്ടി കരയുകയാ. വല്ലാതെ കരഞ്ഞു പോയി, വല്ലാതെ കരഞ്ഞു പോയി. കരയുന്നത് ഈ ലോകത്തിന്റെ നേതാവാണ്. അവസാനം അല്ലാഹുവിന്റെ പ്രവാചകന്റെ കണ്ണുനീര് ഖദീജ തുടച്ചു കൊടുക്കുകയാ. യാ റസൂലല്ലാ, അല്ലാന്റെ നബിയേ, അല്ലാന്റെ നബിയേ, അല്ലാന്റെ നബിയേ, എനിക്ക് ചില കാര്യം പറയാനുണ്ട് നബിയേ. എന്താണ് ഖദീജ? എന്താണ് ഖദീജ? യാ റസൂലല്ലാ, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കണം നബിയേ. ഒരു ഭാര്യയുടെ അഭിലാഷമാണ്, ഒരു ഭാര്യയുടെ അഭിലാഷമാണ്. ഞാൻ മരിച്ചാ നിങ്ങൾ വേണം എന്റെ ജനാസ കുളിപ്പിക്കാ. ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കുകയാ. 2-ാമത് നബിയേ, ഞാൻ മരിച്ചാ എന്റെ മയ്യത്ത് നിങ്ങൾ പൊതിയണം നബിയേ. എന്റെ ജനാസ പൊതിയേണ്ടത് നിങ്ങളാ, എന്റെ ജനാസ പൊതിയേണ്ടത് നിങ്ങളാ. എന്നിട്ട് പറഞ്ഞത് എന്തെന്നറിയോ? നബിയേ, എന്റെ മയ്യത്ത് പൊതിയുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരും പുതച്ചിരുന്ന ഈ പുതപ്പുണ്ടല്ലോ, ഇതെന്റെ കഫൻ തുണിക്കകത്ത് വെക്കണേ നബിയേ.
നിങ്ങളുടെ വാസനയുള്ള ഈ പുതപ്പുണ്ടല്ലോ എന്റെ കഫം തുണിക്കകത്ത് വെച്ച് പൊതിയണേ നബിയേ. മൂന്നാമതായി ഭാര്യ പറയുകയാ, ആറടി മണ്ണിന്റെ അകത്തേക്ക് ഖദീജാനെ ഇറക്കി വെക്കേണ്ടത് നിങ്ങളാ, നിങ്ങളുടെ കൈകൊണ്ട് വേണം എന്റെ ജനാസ ഇറക്കി വെക്കാ, നിങ്ങളുടെ കൈകൊണ്ട് വേണം ഈ ഖദീജാന്റെ ജനാസ ഇറക്കി വെക്കാ. അല്ലാഹു എന്നോട് കരുണ കാണിക്കണ്ടേ നബിയേ. എന്റെ പ്രിയമുള്ളവരെ, ഖദീജ ബീവി വസീയത്ത് ചെയ്തു ഈ ലോകത്തോട് യാത്ര പറയുകയാ, അല്ലാന്റെ റസൂലിനോട് പൊരുത്തം വാങ്ങിയിട്ട് ഖദീജ എങ്ങ് പോയി? അല്ലാ, അവിടത്തെ മയ്യത്ത് കുളിപ്പിച്ചത് റസൂലുള്ളയാ ഉമ്മ, ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിച്ചത് ഭർത്താവാ. നിനക്കാ ഭാഗ്യം കിട്ടുവോ? നിനക്കാ ഭാഗ്യം കിട്ടുവോ? ഖദീജ ബീവിയുടെ മയ്യത്ത് കുളിപ്പിച്ചത് അല്ലാഹുവിന്റെ പ്രവാചകനായിരുന്നു. എന്നിട്ടല്ലാ അല്ലാഹുവിന്റെ പ്രവാചകനെ പുതച്ചിരുന്ന് പുതപ്പെടുത്തു. ഖദീജ ബീവിയുടെ കൂടെ നിന്നപ്പോ 25 കൊല്ലം ജീവിക്കുന്ന സമയത്ത് പുതച്ചിരുന്ന ഒരു പുതപ്പുണ്ടല്ലോ, അല്ലാന്റെ റസൂൽ എടുത്ത് ചുംബിക്കുകയാ. തന്റെ ഖദീജാനെ പുതിയ പുതപ്പില് ചുംബിച്ചിട്ട് റസൂലുള്ളാഹി തങ്ങളുണ്ടല്ലോ കഫം തുണിക്കകത്ത് പുതപ്പ് വെക്കുകയാണ്. എന്നിട്ട് ഖദീജാനെ പുതിയുകയാ. എന്നിട്ടല്ലാ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ജനാസ ആറടി മണ്ണിന്റെ അകത്തിറക്കുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ ഖബറിന്റെ അകത്തിറങ്ങിയിട്ട് ഖദീജ ബീവിയുടെ ജനാസ, ഖദീജ ബീവിയുടെ ജനാസ തന്റെ കൈകൊണ്ട് വാങ്ങുകയാ. 25 കൊല്ലം സന്തോഷത്തിലും ദുഃഖത്തിലും തനിക്ക് താകമ തണലുമായി നിന്ന, ആരാരുമില്ലാത്ത സമയത്ത് തനിക്ക് എന്നും കൂടെ നിന്ന് സഹായങ്ങൾ മാത്രം ചെയ്തു തന്നോ തന്റെ പൊന്നാര ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു തആലാർഹോ. നിറകണ്ണുകളോട് അല്ലാഹുവിന്റെ റസൂൽ ഖദീജ ബീവിയുടെ മയ്യത്ത് ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചു, ഖിബ്‌ലയുടെ ഭാഗത്തേക്ക് ചരിച്ചു കൊടുത്തു. എന്നിട്ടതാ കെട്ടിയിരുന്ന മൂന്ന് കെട്ടുകൾ അടിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ കെട്ടിയിരുന്ന മൂന്ന് കെട്ടുകൾ അഴിക്കുകയാ. എന്നിട്ടെന്റെ മുസ്ലിമേ, അതാ ഖിബ്‌ലയുടെ ഭാഗത്തേക്ക് തല തിരിച്ച് വെച്ചിട്ട് ഒരു പിടി മണ്ണ് വാരിയിട്ട് വെക്കുമല്ലോ, ഒരു പിടി മണ്ണ് വാരിയിട്ട് വെക്കുമല്ലോ. നമ്മുടെ വാപ്പാന്റെ കവളിന്റെ താഴെ വെച്ചവരല്ലേ, നമ്മുടെ ഉമ്മാന്റെ കവളിന്റെ താഴെ വെച്ചവരല്ലേ, എത്രയോ പേരുടെ ജനാസ ഖബറിൽ കൊണ്ടുവച്ചിട്ട് ഒരു പിടി മണ്ണ് വാരിയിട്ട് ഖബറിന്റെ അകത്ത് നിൽക്കുന്നവനോട് എന്റെ ഉമ്മാന്റെ കവളിന്റെ താഴെ വെക്ക്, എന്റെ വാപ്പാന്റെ കവളിന്റെ താഴെ വെക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനും നിങ്ങളും വെച്ചവരല്ലേ. അല്ലാഹുവിന്റെ റസൂൽ ഖദീജ ബീവിയുടെ ജനാസ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് ഒരു പിടി മണ്ണ് വാരുകയാ. എന്തിനെന്നറിയോ? 25 കൊല്ലം തന്റെ കൂടെ കിടന്നിരുന്ന ഖദീജാന്റെ കവളിന്റെ താഴവക്കാ ഒരു പിടി മണ്ണ് വാരിയിട്ട് പ്രവാചകന് ഖദീജ ബീവിയുടെ കവളിന്റെ താഴെ വെച്ചു കൊടുത്തു. ഖദീജ ബീവി റളിയല്ലാഹു തആലാർഹയുടെ കവളിന്റെ താഴെ ഒരു പിടി മണ്ണ് വെച്ചു. എന്നിട്ട് ഖദീജാന്റെ തല തിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കവളില് മണ്ണ് തൊടുന്നില്ല, ഖദീജ ബീവിയുടെ കവളില് മണ്ണ് തൊടുന്നില്ല. റസൂലുള്ള രണ്ടാമതും വെച്ചു, ഖദീജാനെ മണ്ണ് തൊട്ടില്ല. മൂന്നാമതും വെച്ചു, ഖദീജാടെ കവള് മണ്ണ് തൊടുന്നില്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ മണ്ണ് വെച്ചിട്ടും ഖദീജ ബീവിയുടെ കവളില് മണ്ണ് തൊടാതെ വന്നപ്പോ എന്താണ് സംഭവമെന്നറിയില്ല. അല്ലാഹുവിന്റെ റസൂൽ അത്ഭുതത്തോടെ നിൽക്കുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബിരീല്, ജിബിരീൽ അലൈഹിസ്സലാം ഖബറിന്റെ അകത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, നബിയേ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ മണ്ണ് വെക്കണ്ട നബിയേ, മണ്ണ് വെക്കണ്ട നബിയേ, ഖദീജാന മണ്ണ് തൊടൂല നബിയേ, ഖദീജാന മണ്ണ് തൊടൂല. കാരണം എന്തെന്നറിയോ? ഖദീജ ബീവി കോടീശ്വരിയായിരുന്നു,
ഒരുപാട് പണമുള്ളവളായിരുന്നു, ആ പണമെല്ലാം പാവങ്ങൾക്ക് കൊടുത്തവളാ, അല്ലാഹുവിന്റെ ദീനിന് കൊടുത്തവളാ, യതീമീങ്ങൾക്ക് കൊടുത്തവളാ, പാവങ്ങളെ സഹായിച്ചവളാണ്, ദീനിനെ സഹായിച്ചവളാണ് ഖദീജ. അതുകൊണ്ട് ഖദീജാനെ മണ്ണു തൊടൂല നബിയേ. ഈ ശബാനിന്റെ വെള്ളിയാടിച്ച രാവിലെ ഒരുമിച്ചുകൂടിയവര് ആറടി മണ്ണിന്റെ കത്തി എന്നെയും കൊണ്ടുവെക്കും, നിങ്ങളെയും കൊണ്ടുവെക്കുമല്ലോ, ഒരു ദിവസം എന്നെയും നിങ്ങളെയും കൊണ്ടുവെക്കും. ആരാ വരുന്നത്? വാപ്പാന നിനക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നില്ലേ, എന്നിട്ടും നീ കൊണ്ടുപോയിട്ട് പച്ച മണ്ണിനകത്ത് മണ്ണ് വാരിയിട്ടിട്ട് വന്നവനാ. ഉമ്മയെന്ന് പറയുമ്പോ കണ്ണ് നിറയുമല്ലോ, ഉമ്മയെന്ന് പറയുമ്പോ കണ്ണ് നിറയുമല്ലോ. ആ ഉമ്മാനെയും കൊണ്ടുവച്ചിട്ട് മണ്ണ് വാരിയിട്ടിട്ട് വന്നവനാ. ഇതുപോലെ ഒരു ദിവസം നീയും ഞാനും പോകണ്ടവനാ, നമ്മളും ഒരു ദിവസം അതുപോലെ പോകണ്ടവരാ. എന്റെ പ്രിയമുള്ളവരെ, പുഴുത്തളിയാതെ കബറിന്റെ അകത്ത് കിടക്കണ്ടേ, കണ്ണ് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങാതെ വയറിങ്ങനെ പൊട്ടിയിട്ട് റബ്ബേ, പുഴുക്കള് തിന്നുന്ന അവസ്ഥയിൽ കബറിന്റെ അകത്ത് കിടക്കാതെ, മണ്ണ് തിന്നാതെ കബറിന്റെ അകത്ത് കിടക്കടോ. നിന്റെ മണ്ണറ മണിയറയാക്കാനാ, കൊട്ടാരം പോലെ പണിതിടുന്ന വീടിന്റെ അകത്ത് എത്ര കാലമാ നീ കിടക്കുന്നത്? വാപ്പ കെട്ടിയ വീടിന്റെ അകത്ത് നീ കിടക്കുന്നു, വാപ്പ കിടക്കുന്നത് പള്ളിക്കാറ്റില്, കബർ എവിടെയാണെന്നറിയില്ല, വാപ്പാന്റെ കബറിന്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയില്ല. നീ ഇതുപോലെ ഒരു ദിവസം പോകണ്ടവരാ. പക്ഷേ ഒരു പാവപ്പെട്ട കുടുംബത്തിന് മഴ പെയ്യുമ്പോ നനയാതെ കിടക്ക. നീ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് പോയാ, നിന്റെ മണ്ണറ മണിയറയാകും വാപ്പാ, നിന്റെ മണ്ണറ മണിയറയാകും. അതല്ലേ ഏറ്റവും വലിയ അത്ഭുതം, അതല്ലേ ഏറ്റവും വലിയ അത്ഭുതം. ശുഹദാക്കള് കിടക്കുന്നത് പോലെ, ഹാഫിളീങ്ങൾ കിടക്കുന്നത് പോലെ മണ്ണ് തിന്നാതെ കബറിന്റെ അകത്ത് കിടക്കണോ? ഒരു പാവപ്പെട്ട കുടുംബത്തിന് താങ്ങാകും വാപ്പാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മക്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. റഹ്മ റഹീമായ കരുണയുള്ള ദയാലുവായ അല്ലാഹുവേ, ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒക്കെ ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും പിഴവ് വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഉദാരി കൊണ്ട് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല റബ്ബേ. ഇന്ന് നിന്നോട് എന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലാ. ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ, ഞങ്ങളെ ആട്ടി ഓടിക്കല്ലേ റഹ്മാനെ. ജീവിതത്തിൽ ഒരുപാട് കുടുംബാവം ചെയ്ത മഹാപാവികളാണ് തമ്പുരാനെ, ചെയ്തു പോയതൊക്കെ തെറ്റാണെന്ന് ഞങ്ങൾക്കറിയാമല്ലാ. ഇനി ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല തമ്പുരാനെ. ഇത് ഞങ്ങളുടെ തൗബയാണ് റഹ്മാനെ. അല്ലാഹുവേ, നന്നാക്കു പടച്ചവനെ, ഒരവസരം കൂടെ താ റഹ്മാനെ. ഇവിടെ നിന്നിറങ്ങിപ്പോകുമ്പോ എല്ലാ പാപങ്ങളും പുറത്തവരായ നിലയിൽ നീ ഞങ്ങളെ യാത്രയാക്കണേ അല്ലാ. ഈ പോകുന്ന വഴിയിലും മരിച്ചാ നീ സ്വർഗം തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഉമ്മയും വാപ്പയും കബറിലാണല്ലോ, അവരുടെ കബർ നീ വിശാലമാക്കണേ റബ്ബേ. സ്വർഗ പൂങ്കാവനമാക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ വാപ്പയും ഉമ്മയും കബറിൽ കടന്ന് ഞങ്ങളെ ശപിക്കല്ലേ റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ അല്ലാ. അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. ആഫിയത്ത് കൊടുക്കണേ അല്ലാ. രോഗം പിടിച്ചിട്ട് വീടിന്റെ അകത്ത് കിടന്ന് നരകിക്കുന്നത് കാണേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാ, നീ ശിഫ നൽകണേ റബ്ബേ. അറുത്തു മുറിക്കുന്ന രോഗങ്ങൾ തരല്ലേ അല്ലാ. ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്ന രോഗങ്ങൾ തരല്ലേ അല്ലാ. കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത രോഗം തരല്ലേ റബ്ബേ. ക്യാൻസർ തരല്ലേ അല്ലാ. ചൂമർ നൽകല്ലേ അല്ലാ. ശരീരം തളർത്തി കിടത്തി കളയല്ലേ റബ്ബേ. കിടന്ന് കിടപ്പി കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. ഞങ്ങളുടെ കൂടെ കിടന്ന ഭാര്യ നോക്കി നോക്കി മടുത്തു ഒന്ന് മരിച്ചാ മതി എന്ന് ചിന്തിക്കുന്ന അവസ്ഥ വരെ എത്തിക്കല്ലേ അല്ലാ. വാപ്പയും ഉമ്മയും മരിക്കാൻ വേണ്ടി മക്കൾ ദുആ ചെയ്യല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ നല്ല മരണം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഷഹീദിന്റെ കൂലി തരണ മരണം തരണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം തരണേ അല്ലാ.
കാണുന്നവര് മുഴുവനും ഞങ്ങളും മരിച്ചതുപോലെ മരിക്കാൻ കൊതിക്കണേ ഇവിടച്ചവരെ. ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ, ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ലാ. അള്ളാഹുബെ ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കി താവടച്ചവരെ, ഈ കഷ്ടപ്പെട്ട് വളർത്തുന്നത് വെറുതെ ആക്കല്ലേ റബ്ബേ, ഞങ്ങളെ തല്ലുന്ന ഞങ്ങളെ കളിയാക്കുന്ന ഞങ്ങളെ ചീത്ത വിളിക്കുന്ന മക്കളാക്കല്ലേ അല്ലോ. അള്ളാഹുബെ ഞങ്ങളെ അടിച്ചിറക്കുന്ന മക്കളാക്കല്ലേ അല്ലോ. ഞങ്ങളുടെ മയ്യത്ത് കുടിപ്പിക്കാൻ അറിയുന്ന മക്കളെ തരണേ പടച്ചവർ, ഞങ്ങളുടെ മയ്യത്ത് നിസ്കരിക്കാൻ അറിയുന്ന മക്കളെ തരണേ അല്ലോ. അള്ളാഹുബെ പടച്ചവനെ ഞങ്ങളുടെ ഖബറിന്റെ ചാരത്ത് വന്ന് ദുആ ചെയ്യുന്ന മക്കളെ തരണേ റബ്ബേ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടി ഉസ്താദന്മാരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഖറബിയായ പണ്ഡിതന്മാരിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുബെ സുഖമില്ലെങ്കിലും ഈ 12:30 വരെ ഇരുന്ന് എന്റെ ഉപ്പമാരെ നീ മറക്കല്ലേ പടച്ചവര്, നല്ല മരണം കൊടുക്കണേ റഹ്മാനെ. ഈ ചെറുപ്പക്കാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുബെ നന്മയ്ക്ക് കൂട്ടു നിൽക്കുന്ന മക്കളാക്കണേ അല്ലാ. തെറ്റ് കണ്ട തിരുത്തുന്ന മക്കളാക്കണേ അല്ലാ. നല്ല ജീവിതം, നല്ല ജോലി, നല്ല ഇണയെ നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്റെ ഉമ്മ പെങ്ങന്മാരെ നീ മറക്കല്ലേ പടച്ചവനെ. പാവങ്ങളാണ് റഹ്മാനെ, ഒരുപാട് വേദന സഹിച്ചവരാ, ഇനിയും വേദനിപ്പിക്കല്ലേ റബ്ബേ. അറുത്തും മുറിക്കല്ലേ പടച്ചവനെ. അള്ളാഹുവേ ഈ സംഘാടകരെ നീ കൈവിടല്ലേ അല്ലാ. മുസാദയുടെ മക്കളെ നീ കൈവിടല്ലേ അല്ലാ. ആര് സഹായിച്ചില്ലെങ്കിലും നീ സഹായിക്കണേ അല്ലാ. ആര് കളിയാക്കിയാലും നീ കളിയാക്കല്ലേ അല്ലാ. ഒത്തൊരുമ നൽകണേ അല്ലാ. ഇക്കം നൽകണേ അല്ലാ. വികാരമോഹം കൊടുക്കല്ലേ അല്ലാ. വന്ന വഴി മറക്കുന്നവരാക്കല്ലേ അല്ലാ. ഈ നാടിന്റെ വെളിച്ചമാക്കണേ അല്ലാ. നിന്റെ ഗൈബിയായ സഹായം നൽകണേ അല്ലാ. അവരുടെ പ്രവർത്തനങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവരുടെ മക്കൾ വയ്യാത്തവരുണ്ട് റബ്ബേ, നീ ശിവ കൊടുക്കണേ പടച്ചവനെ. ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ എനിക്ക് ഭക്ഷണം തന്ന കുടുംബത്തിന് സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണേ അല്ലാ. കൗദൽ കൗസർ കുടിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ മിക്സെറ്റിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ആ സഹോദരന് നീ ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. രോഗങ്ങൾക്ക് ശിവ കൊടുക്കണേ റബ്ബേ. ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ ക്യാമറയുടെ പ്രവർത്തകൻ അനുഗ്രഹിക്കണേ അല്ലാ. ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ആരൊക്കെ കഷ്ടപ്പെട്ടോ എല്ലാവർക്കും സ്വർഗം നൽകണേ അല്ലാ. ഒരു പാവപ്പെട്ട കുടുംബത്തിന് താങ്ങായവരുടെ കുടുംബത്തെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങളുടെ കുടുംബങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് നീ അതിന്റെ പ്രതിഫലം കാണിച്ചു തരണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, എന്റെ കൂടെ വന്ന ഷബീർ എന്ന സഹോദരനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ അവൻ വിദേശത്തേക്ക് പോവുക, രക്ഷപ്പെടുത്തണേ റഹ്മാനെ. സ്വന്തമായിട്ടൊരു കൂരയില്ല, നീ സഹായിക്കണേ അല്ലാ. കുഞ്ഞുമോനെ ഹാഫിളാക്കി കൊടുക്കണേ അല്ലാ. അവന്റെ മാതാവിനും പിതാവിനും നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. എന്റെ രോഗങ്ങൾക്ക് ശിഫ കൊടുക്കണേ പടച്ചവനെ. ഭാര്യക്ക് സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ. സുൽഫി സാജിദ് എന്ന രണ്ട് കൂട്ടുകാർ രണ്ടുപേരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഒരു നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുബെ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ നിന്ന് ജുമായ്ക്ക് വേണ്ടി പള്ളിയിൽ വരുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് റബ്ബെ. ഞങ്ങളെ സ്വർഗത്തിലെ കൂട്ടുകാരിൽ പെടുത്തണേ അല്ലാ. ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുബയുടെ ഒരുമിച്ച് കൂടി ഞങ്ങൾ ആരെയും നീ കൈവിടല്ലേ റഹ്മാനെ. ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവര അപകട മരണം തരല്ലേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ പടച്ചവനെ. അള്ളാഹുവെ മയ്യത്ത് പോലും കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളെ പെട്ടെന്നങ്ങ് മരിപ്പിച്ചിട്ട് ഞങ്ങളുടെ പിഞ്ചുമക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് പകരം വെക്കാൻ വേറെ ആരുമില്ല റബ്ബേ. അല്ലാ ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങൾ ആരും ജീവിച്ചു കൊതി തീർന്നില്ല, ഞങ്ങളുടെ ഭാര്യയെ നീ വിധവയാക്കി കളയല്ലേ വിളിച്ചു. അല്ലാ ഞങ്ങളുടെ ഭാര്യമാർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ പൊന്നുപോലെ നോക്കുന്നവള, ഞങ്ങളുടെ വീടിന്റെ വിളക്കാ നീ അണക്കല്ലേ റഹ്മാനെ. അനുസരണയുള്ളവളാക്കണേ അല്ലാ. നിന്നെ പേടിയുള്ളവളാക്കണേ അല്ലാ. ഭർത്താവിന്റെ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ നിൽക്കുന്നവളാക്കണേ അല്ലാ. ചതിക്കുന്നവളാക്കല്ലേ റഹ്മാനെ. ചതിക്കുന്നവളാക്കല്ലേ റഹ്മാനെ. അള്ളാഹുബെ പടച്ചവനെ, രാവിലെ ചിരിക്കുന്ന മുഖത്തോടെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഞങ്ങളുടെ പൊന്നുമക്കളെ നീ കാക്കണേ അല്ലാ. വെട്ടിക്കീറി വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് അവരുടെ മയ്യത്ത് ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവെക്കല്ലേ റബ്ബേ. അല്ലാ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് കബറടക്കേണ്ട അവസ്ഥ തരല്ലേ പടച്ചവന്. അള്ളാഹുബെ നിന്റെ മുന്നിൽ നീട്ടുന്ന ഈ കൈകൾ മരിക്കോളാരുടെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ തരല്ലേ അല്ലാ.
വെള്ളിയാഴ്ച പള്ളിയുടെ മുന്നിൽ പോയി പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റേണ്ട ഗതികേട് ഞങ്ങളുടെ ഭാര്യ മക്കൾക്ക് നീ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹു അഞ്ചു നേരം നിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നവരെ ആരുടെ മുന്നിലും നീ നാണം കെടുത്തല്ലേ റബ്ബേ. തല താഴ്ത്തേണ്ട അവസ്ഥ തരല്ലേ പടച്ചവനെ. അല്ലാഹുവെ ഞങ്ങളെ നീ കൈവിടല്ലേ റബ്ബേ, ഞങ്ങളെ നീ കൈവിടല്ലേ റബ്ബേ. അല്ലാഹുവെ മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം തരണേ അല്ലാ. കഴിവ കാണിക്കാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ പടച്ചവനെ. അല്ലാഹുവെ പടച്ചവനെ ദുആയ സ്വീകരിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടിട്ട് 7 വർഷം തികയുകയാ. നീ കരുണ കാണിക്കണേ റഹ്മാനെ, നീ കരുണ കാണിക്കണേ അല്ലാ. എന്റെ ഉമ്മാനെ നീ ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. സഹോദരങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. എന്റെ ഭാര്യ നീ സാരിഹത്താക്കണേ റഹ്മാനെ. അള്ളാഹുവെ സാരിഹായ സന്താനങ്ങളെ നൽകണേ പടച്ചവനെ. എന്റെ പൊന്നുമോനെ നീ ഹാഫിളാക്കി തരണേ അല്ലാ. അള്ളാഹുവെ ഈ ശബ്ദം നിലനിർത്തി തരണേ പടച്ചവനെ. അഹങ്കാരം തരല്ലേ അല്ലാ, അഹങ്കാരം തരല്ലേ അല്ലാ. അള്ളാഹുവെ ദീനിനെ വിറ്റിട്ട് ജീവിക്കുന്നവനാക്കല്ലേ അല്ലാ. ഒരുപാട് രോഗങ്ങളുണ്ട് റബ്ബേ, ശഫയാക്കി തരണേ പടച്ചവനെ. ആഫിയത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം കൂടെ തരണേ അല്ലാ. ഞങ്ങൾക്ക് ആർക്കും നീ അഹങ്കാരം തരല്ലേ റബ്ബേ. മുനാഫിക്കീങ്ങളിൽ പെടുത്തല്ലേ റബ്ബേ, മുനാഫിക്കീങ്ങളിൽ പെടുത്തല്ലേ റബ്ബേ. അള്ളാഹുവെ ഈ മാസത്തിനെ ബഹുമാനിച്ചവരുടെ കൂട്ടത്തിന് ഞങ്ങളെ നീ പെടുത്തണേ പടച്ചവനെ. അള്ളാഹുവെ ഈ നീട്ടിയ കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ ഇത് ആയി നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ ഞങ്ങളിൽ നിന്ന് പിരിയുകയാ. ജീവിതത്തിൽ ഇനി ഒരിക്കലും കണ്ടില്ലെങ്കിലും സ്വർഗത്തിൽ വെച്ച് കാണാൻ ഭാഗ്യം തരണേ അല്ലാ. ഈ ദുആ അവസാന ദുആ ആക്കല്ലേ അല്ലാ. ഈ രാത്രി അവസാന രാത്രി ആക്കല്ലേ അല്ലാ. ഈ മജ്ലിസ് അവസാന മജ്ലിസ് ആക്കല്ലേ അല്ലാ. ഹജ്ജ് ചെയ്തവരുണ്ട് റഹ്മാനെ, ഉംറ ചെയ്തവരുണ്ട് റഹ്മാനെ, ഉസ്താദന്മാരുണ്ട് റഹ്മാനെ, ഹാഫിളുണ്ട് റഹ്മാനെ, പ്രായമുള്ളവരുണ്ട് റഹ്മാനെ, കൊച്ചുകുട്ടികളുണ്ട് റഹ്മാനെ, രോഗികളുണ്ട് റഹ്മാനെ, 40 പേരിൽ കൂടുതലുണ്ട് റബ്ബേ. വെള്ളിയാഴ്ച രാവാ അല്ലാ, ഷഅബാ മാസമാ അല്ലാ, ദുനിയാവിലെ സ്വർഗവാ അല്ലാ. അല്ലാഹുവെ നല്ല കാര്യം പറയുകയും ചെയ്യുകയും ചെയ്ത സദസ അല്ലാ, ഒരു കുടുംബത്തിന് താങ്ങായ സദസ അല്ലാ. ആരുടെയെങ്കിലും ബർക്കത്ത് കൊണ്ട് ഇത് ആയ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവെ ഇന്ന് രാത്രി ഇവിടെ നിന്ന് പിരിഞ്ഞു, നാളെ മഗ്രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചുപോയാ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ നാഥാ. ഞങ്ങളുടെ തൗബയാക്കണേ അല്ലാ, ഞങ്ങളുടെ തൗബയാക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബി റഹംഹുമ കമ റബ്ബയാനി സഗീറ. അല്ലാഹുമ്മ റബ്ബി റഹംഹുമ കമ റബ്ബയാനി സഗീറ. അല്ലാഹുമ്മ റബ്ബി റഹംഹുമ കമ റബ്ബഗുനാ സിഗാറ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലിഗ്നാ ഷഹ്റ റമളാൻ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين والحمد لله رب العالمين صلى الله على محمد صلى الله على محمد صلى الله عليه اللهم صل على محمد رب صل عليه وسلم സമയം താമസത്തിൽ ക്ഷമ ചോദിക്കുന്നു എല്ലാവരും ഈ പൊന്ന് കൂടെ